എല്ലാ കുട്ടിക്കുറുമ്പന്മാർക്കും കുസൃതി കുടുക്കകൾക്കും മിസ്സിൻ്റെ ഹായ്. എൻ്റെ പേരാണ് ലക്ഷ്മി മിസ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഫോണിക്സ് പഠിപ്പിക്കാൻ പോവാണ്. ഫോണിക്സ് പറഞ്ഞാൽ എന്താണെന്ന് ആർക്കൊക്കെ അറിയാം? അമ്മയോട് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതാമോ? അറിയാം, അറിയില്ല, അല്ലെങ്കിൽ യെസ്, നോ. ഓക്കെ, അറിയാത്തവർക്കായി പറയാം. ഫോണിക്സ് എന്ന് പറഞ്ഞാൽ സൗണ്ടുകളാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പൂച്ചയെ കണ്ടാൽ ഇത് പൂച്ചയാണ്, ഇതിൻ്റെ സൗണ്ട് എന്താ സൗണ്ട് അല്ലേ? ഇതുപോലെ ഡോഗിനെ കാണുമ്പോഴോ ഡോഗിൻ്റെ പേര് ഡോഗാണ്, അല്ലെങ്കിൽ നമ്മൾ വെക്കണ എന്തെങ്കിലും ഒരു പേരുണ്ടാവും. പക്ഷേ അതിൻ്റെ സൗണ്ട് എന്താ? കേട്ടോ? പേടിച്ചോ ആരെങ്കിലും? പേടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ ആൽഫബറ്റ്സ്, അതായത് എ ടു സെഡ്, അതിനെ ആൽഫബറ്റ് പറയും. എ തൊട്ടിട്ട് സെഡ് വരെയില്ല എല്ലാത്തിനെയും ചേർത്തിട്ട് നമ്മൾ ആൽഫബറ്റ് പറയും. അതിൽ ഓരോന്നിനെയും, അതായത് എ ബി അവരെയൊക്കെ തനിയെ എടുക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? ലെറ്റർ എന്ന് പറയണം കേട്ടോ. അല്ലാതെ ആൽഫബറ്റ് എ, ആൽഫബറ്റ് ബി, ആൽഫബറ്റ് സി അങ്ങനെയല്ല പറയേണ്ടത്. ഓരോന്നിനെ തനിയെ എടുക്കുമ്പോൾ ലെറ്റർ എ, ലെറ്റർ ബി, ലെറ്റർ സി അങ്ങനെ പറയും. പിന്നെ എല്ലാവരും കൂടെ ചേരുമ്പോൾ നമ്മളതിനെ ആൽഫബറ്റ് എന്നും പറയും. മനസ്സിലായോ? ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഈ ടീച്ചർ എന്തിനാ എപ്പോഴും ഇംഗ്ലീഷ് പഠിക്കാൻ പറയണേ, ABCD പഠിക്കാൻ പറയണേ? മലയാളം പഠിച്ചാൽ പോരെ? നമ്മളൊക്കെ കേരളത്തിലല്ലേ? ശരിയാണ്, മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. അപ്പോൾ അതെല്ലാവരും പഠിക്കണം. പക്ഷേ കേരളത്തിൻ്റെ പുറത്ത് പോകുമ്പോൾ ആർക്കും മലയാളം അറിയില്ല. അപ്പം നമ്മൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ വർത്തമാനം പറയേണ്ടി വരും. അതുകൊണ്ട് എല്ലാവരും ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. പിന്നെ നമ്മളൊക്കെ വലുതായിട്ട് നല്ല ജോലിക്കൊക്കെ പോകുമ്പോൾ നല്ല പൈസയൊക്കെ ഉണ്ടാക്കണം, നല്ല കാറ് മേടിക്കണം, ഒരുപാട് സാധനങ്ങൾ മേടിക്കണം, അങ്ങനെ എന്തൊക്കെ ചെയ്യണം? നമുക്ക് വേൾഡ് ടൂറിന് പോകണം, ഫുൾ ലോകം ചുറ്റാൻ പോകണം, വേണ്ടേ? അപ്പോഴൊക്കെ ഉണ്ടല്ലോ നമുക്ക് ഇംഗ്ലീഷ് ഭാഷ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്. പക്ഷേ എല്ലാവരും മലയാളം നമ്മുടെ മാതൃഭാഷയാണ്, അത് നല്ലപോലെ പഠിക്കണം കേട്ടോ. അപ്പം നമുക്കിനി ലെറ്റർ സൗണ്ട്സ് പഠിക്കാം. മിസ് ഇന്ന് 6 ലെറ്റർ സൗണ്ട്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഒരാഴ്ച ആ ഫുൾ സൗണ്ട്സ് നല്ലപോലെ റിവിഷൻ ചെയ്യണം. എന്നിട്ട് നെക്സ്റ്റ് വീക്ക് വരുമ്പോഴേക്കും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞോ ഇല്ലയോ. പിന്നെ മിസ്സിൻ്റെ വേറെ വീഡിയോസും ഈ ചാനലിലുണ്ട്, അതെല്ലാം അമ്മയോട് പറഞ്ഞിട്ട് കാണിച്ചു തരാനും പറയണം. പറയില്ലേ? അപ്പോൾ ആദ്യത്തെ സൗണ്ടാണ് എസ്സിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. ലെറ്റർ എസ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും, മിസ് എന്താ ABCDയിൽ എ ആദ്യം തുടങ്ങാതെ എസ് തുടങ്ങണേ? അതിനൊരു സീക്രട്ട് ഉണ്ട്. എന്താണെന്നറിയോ? 6 ലെറ്റേഴ്സ് ഉണ്ട്, 6 മാജിക്കൽ ലെറ്റേഴ്സ്. അതായത് ആ 6 മാജിക്കൽ ലെറ്ററും പഠിച്ചു കഴിയുമ്പോൾ ടീച്ചർ നിങ്ങൾക്കൊരു മാജിക്ക് കാണിക്കും നെക്സ്റ്റ് വീക്കിൽ. അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആദ്യം നമുക്ക് എസ്സിനെ പറ്റി പഠിക്കാം. മാജിക് എന്ന് പറയുമ്പോൾ ലെറ്റർ മാജിക്കാട്ടോ, അല്ലാതെ മിസ്സിന് വലിയ മാജിക്കൊന്നും അറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും മാജിക് അറിയാമെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ. ഇനി ഇവിടെ നോക്കൂ, ഇവരാണ് സനയും സിയാനും, രണ്ടുപേരും. ഇവരുണ്ടല്ലോ ഒരു ദിവസം ഒരു സീഷോറിൽ പോയി. ഓക്കെ, എന്തിനാ സീഷോറിൽ പോണേ? അതായത് കടൽ തീരത്ത് പോയി. എന്തിനാ? സാൻഡിൽ കളിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സൺസെറ്റ് കണ്ടു. സീഷോറിൽ പോയി സൺസെറ്റ് കണ്ടു, സാൻഡിൽ കളിക്കുകയും ചെയ്തു, സനയും സിയാനും. ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്ത് ശബ്ദമാണ് കൂടുതൽ കേട്ടത്? ഏത് ശബ്ദമാണ് കേട്ടത്? ഇങ്ങനെ കേട്ടോ? സന, സിയാൻ, സൺസെറ്റ്, സീഷോർ, സാൻഡ്. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാം ഉള്ള സൗണ്ടാണ് സ്. എങ്ങനെയാ പാമ്പ് സൗണ്ട് ഇടുക? സ്, അതുമാതിരി. അപ്പോൾ നമ്മുടെ ലെറ്റർ എസ്സും അതുപോലെ സൗണ്ട് ഇടുക. ഇനി വേറൊരു ടെക്നിക്ക് ഉണ്ട്, ബസ് എന്ന് പറയൂ. ബസ് എന്ന് പറയുമ്പോൾ സൗണ്ട് എവിടെയാണ് കേട്ടത്? ലാസ്റ്റിൽ. അപ്പോൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? അമ്മോട് പറയണം, ലക്ഷ്മി മിസ്സിൻ്റെ വേറൊരു വീഡിയോ ഉണ്ട്,
ഓക്കെ, ഇംഗ്ലീഷിലാണത്. പക്ഷേ അതെല്ലാവരും കാണണം. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണം പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ കേട്ട് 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 പഠിക്കണം. മലയാളത്തിലേ പഠിച്ചിട്ടിരുന്നാൽ നമ്മൾ എങ്ങനെ പഠിക്കും ഇംഗ്ലീഷ് ശരിക്ക്? അതുകൊണ്ട് എല്ലാവരും ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് അമ്മോട് പറയണം ലക്ഷ്മി മിസ്സിൻ്റെ മറ്റ് വീഡിയോ കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരുമെന്ന്. ഓക്കെ, സോ അപ്പോൾ ഇപ്പോൾ എന്താ പറഞ്ഞത്? ലെറ്റർ എസിൻ്റെ സൗണ്ടാണ് എസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ട് എസിൻ്റെ ഇംഗ്ലീഷ് വീഡിയോ കൂടെ കണ്ടിട്ട് തിരിച്ചു വരൂ. എന്നിട്ട് നമുക്ക് അടുത്ത ലെറ്റർ പഠിക്കാം. അടുത്ത ലെറ്ററാണ് എന്താണെന്നറിയോ? ഈ പിക്ചറിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റണത്? ആപ്പിൾ ഉണ്ട്, ആരോ ഉണ്ട്, ആൻറ്റ് ഉണ്ട്, അലിഗേറ്റർ ഉണ്ട്, ആനിമൽസ് ഉണ്ട്. അപ്പോൾ സൗണ്ടാണ് എ. ആപ്പിൾ, ആരോ, അലിഗേറ്റർ, ആനിമൽസ്. അപ്പോൾ എന്താ കേൾക്കണേ? എ. എയുടെ സൗണ്ടാണ് എ. ചില സമയത്ത് നമുക്ക് എയുടെ സൗണ്ട് ഉണ്ടല്ലോ, തുടക്കത്തിൽ മാത്രമല്ല ഇടയിലും കേൾക്കാൻ പറ്റും. അതായത് ഇപ്പം മിസ്സ് പറഞ്ഞു ക്യാറ്റ്, ക്യാറ്റ്, ഖ ആ റ്റ്, ക്യാറ്റ്. എല്ലാവരും പറയൂ ക്യാറ്റ്. അപ്പോൾ അതിൽ സി എ ടി, ക്യാറ്റ്. ആയുടെ സൗണ്ട് ഒരു വേർഡിൻ്റെ ഇടയിലാണ് വന്നത്. അപ്പോൾ എയുടെ സൗണ്ടാണ് എ. അപ്പോൾ എല്ലാവരും ഇനി എന്താ ചെയ്യേണ്ടത്? ഈ വീഡിയോ വീണ്ടും പോസ് ചെയ്യണം. എന്നിട്ട് മിസ്സിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ പോയിട്ട് കാണണം. ലെറ്റർ എ. ശരി, ഇനി അടുത്തതാണ് ലെറ്റർ ടി. ഈ ചിത്രത്തിൽ നോക്കൂ എന്തൊക്കെയുണ്ട്? ടെൻറ്റ്, ടർട്ടിൽ, ടർക്കി, ടൈഗർ, ടേബിൾ, ടോപ്പ്, ടോർട്ടിസ്. ഓക്കെ, ടോർട്ടോയ്സ് എന്നല്ല പറയേണ്ടത്, ടോർട്ടിസ് എന്ന് പറയണം. ഇവരെല്ലാവരും സ്റ്റാർട്ടിംഗ് ലെറ്റർ എന്തായിരുന്നു ഇതിൻ്റെ എല്ലാം? ടി. ട്. ടോർട്ടിസ്, ടർട്ടിൽ, ടേബിൾ, ടൈഗർ, ട് ട് ട്. എല്ലാ സ്ഥലത്തും ട് ട് ട്. അപ്പോൾ ടീയുടെ സൗണ്ടാണ് ട്. ടാന്നല്ല പറയേണ്ടത്, ടൈഗർ എന്ന് പറയരുത്, ടൈഗർ. ട് ട്. ടി സേസ് ട്. സോ ഇതിൻ്റെയും ഇംഗ്ലീഷ് വീഡിയോ ഉണ്ട്, ഫോണിക്സ് വീഡിയോ. അമ്മോട് ചോദിച്ചിട്ട് അതും കാണണം. ഇനിയിപ്പോൾ ചില സമയത്ത് നമുക്ക് ടീയുടെ സൗണ്ട് ലാസ്റ്റിൽ കേൾക്കാൻ പറ്റും. അതായത് വെൻ ഐ സേ ക്യാറ്റ്, ഹാറ്റ്, മാറ്റ്, റാറ്റ്, സാറ്റ്. ക്യാറ്റ്, ഹാറ്റ്, മാറ്റ്, റാറ്റ്, സാറ്റ്. ട് ട് ട്. ടി സേസ് ട്. ടീയുടെ സൗണ്ടാണ് ട്. ഇനി നമുക്ക് അടുത്ത ലെറ്ററിലേക്ക് പോവാം. അതാണ് പി. പൈനാപ്പിൾ, പാരറ്റ്, പാണ്ട, പിഗ്, പെൻഗ്വിൻ, പെൻസിൽ. നിങ്ങൾക്കിത് കൂടാതെ വേറെയും വേർഡ്സ് അറിയാലോ. അപ്പോൾ അത് കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ. അപ്പോൾ ഇതിലെന്താ കേട്ടത്? പ. പ. പൈനാപ്പിൾ, പാരറ്റ്, പിന്നെ പെൻ, പെൻസിൽ. പ. പിയുടെ സൗണ്ടാണ് പ. പിയുടെ സൗണ്ടാണ് പ. ഇനിയിപ്പോൾ ഈ വേർഡ്സ് നോക്കൂ. ക്യാപ്പ്, മാപ്പ്, ടാപ്പ്, നാപ്പ്. ക്യാപ്പ്, മാപ്പ്. ഇപ്പോൾ ലാസ്റ്റിൽ പി വരണത്. ഓക്കെ, അപ്പോൾ ഇനി എല്ലാവരും പോയിട്ട് ഇതിൻ്റെയും ഇംഗ്ലീഷ് ഫോണിക്സ് വീഡിയോ ലക്ഷ്മി മിസ്സിൻ്റെ കാണണം. ഓക്കെ, എന്നിട്ട് കമൻറ്റിൽ എഴുതണം യെസ് മിസ് ഞങ്ങൾ കണ്ടു എന്ന്. ഓക്കെ, നെക്സ്റ്റ് ലെറ്ററിലേക്ക് പോവാം. ഓക്കെ, I for India, I for ink, I for igloo, I for insects and I for ice cream. ഓക്കെ, സോ ഇവിടെ ടീച്ചർ ഇതൊക്കെ പറഞ്ഞപ്പോൾ ആരൊക്കെ ശ്രദ്ധിച്ചു? ഐക്ക് 2 ഡിഫറെൻറ്റ് സൗണ്ട് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ ആണ്. പക്ഷെ ഐസ്ക്രീം എന്ന് പറഞ്ഞപ്പോൾ ഐ ആണ്. ഈ ഐ എന്ന് പറയുന്ന ലെറ്റർ ഭയങ്കര നോട്ടിയാണ്. ചില സമയത്ത് ഐക്ക് ഇ എന്ന സൗണ്ടാണ്, ചിലപ്പോൾ ഐ എന്ന സൗണ്ടാണ്. അതായത് ഇതിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഐ എന്ന് പറയുന്ന ലെറ്ററിൻ്റെ പേരാണ് ഐ. മനസ്സിലാവുണ്ടോ? ഐ എന്ന് പറയുന്ന ലെറ്ററിൻ്റെ പേരാണ് ഐ, അതിൻ്റെ സൗണ്ടാണ് ഇ. അപ്പോൾ ഈ വാൽ സൗണ്ട്, അതായത് ഐ ഒരു വാലാണ്. എല്ലാവരും പഠിച്ചിട്ടില്ലേ? വവ്വൽ എന്നല്ല പറയേണ്ടത് കേട്ടോ, വാൽ വാൽ. ഓക്കെ, ഐ ഇസ് എ വാൽ, അതിൻ്റെ സൗണ്ടാണ് ഇ. ഐ ആസ് ഇൻ ഇന്ത്യ, ഐ ആസ് ഇൻ ഇങ്ക്, ഐ ആസ് ഇൻ ഇഗ്ലൂ. പിന്നെ ചില സമയത്ത് ഐ ഏതെങ്കിലും വേർഡ്സിൻ്റെ ഇടയിൽ വരും. അതായത് ടിൻ, ബിൻ, ഫിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ
ടിൻ. വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കൂ. അതിൻ്റെ ഇടയിൽ ഈ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ടിൻ, ഇൻ. അപ്പോൾ ആ ഈ സൗണ്ടാണ് ആക്ച്വലി ഐയുടെ സൗണ്ട്. ഐസ്ക്രീം എന്ന് പറയുമ്പോൾ നമ്മൾ ഐസ്ക്രീം, ഐ ഫോർ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ ആക്ച്വലി ഐയുടെ പേരാണ് ഐ. ആക്ച്വലി ഐയുടെ സൗണ്ട് എന്താണ്? ഇ. ടിൻ, ബിൻ, ഫിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കേൾക്കണില്ലേ ഈ സൗണ്ട്? അതാണ് ആക്ച്വലി ഐയുടെ സൗണ്ട്. അതായത് ഇന്ത്യ, ഇഗ്ലൂ ഇതിൻ്റെയൊക്കെ കൂടെ കേൾക്കുന്ന ഈ സൗണ്ട്. ഐ സൗണ്ട് ഈസ് ഇ. ഇനി ഇതിൻ്റെയും ഇംഗ്ലീഷ് ഫോണിക്സ് സൗണ്ട് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരൂ. അടുത്ത ലെറ്ററാണ് എൻ. ഒരു എയ്റോപ്ലെയിൻ പോകുന്ന പോലെ രണ്ട് കൈ നീട്ടിപ്പിടിക്കൂ എല്ലാവരും. എങ്ങനെയാ എയ്റോപ്ലെയിൻ? എന്നിൻ്റെ സൗണ്ട് അതുപോലെയാണ്. ഈ പിക്ചറിൽ കാണുന്ന എല്ലാ ഒബ്ജക്ട്സിൻ്റെയും പേര് നമുക്ക് പറയാം. നീഡിൽ, നെറ്റ്, ന്യൂസ് പേപ്പർ, നമ്പേഴ്സ്, നെക്ക്, നെസ്റ്റ്, നോസ്, നെറ്റ്ബോൾ, നേഴ്സ് ആൻഡ് നട്ട്സ്. സോ ഇവിടെയെല്ലാം എന്നൊരു സൗണ്ട് ഉണ്ട്. അതായത് എന്നിലാണ് ഈ വേർഡ്സ് എല്ലാം തുടങ്ങിയത്. അപ്പോൾ സൗണ്ട് ഓഫ് എൻ ഈസ് ജസ്റ്റ് ഹോൾഡ് യുവർ ഹാൻഡ്സ് ലൈക്ക് എൻ എയ്റോപ്ലെയിൻ. എയ്റോപ്ലെയിൻ്റെ വിങ്സ് പോലെ നിങ്ങളുടെ കൈയിനെ പിടിച്ചിട്ട് ആക്ഷൻ ചെയ്യൂ. എൻ സേസ്. ഇനി മുമ്പുള്ള ലെറ്റേഴ്സിൽ പറഞ്ഞതുപോലെ ചില സമയത്ത് എന്ന് നമുക്ക് ലാസ്റ്റിലും കിട്ടും. അതായത് ബിൻ, ഫിൻ, ടിൻ, മാൻ, ടെൻ ഇതിലെല്ലാം ആണ്. ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും വേറെ കുറേ വേർഡ്സ് അറിയാമല്ലോ. അതെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയാവുന്ന സ്പെല്ലിങ്സ് അവിടെ എഴുതണം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീക്ക് വീണ്ടും വേറെ ലെറ്റേഴ്സുമായിട്ട് കാണാം. അതിൻ്റെ മുൻപ് എല്ലാവരും SATPIN ഈ ലെറ്റേഴ്സിൻ്റെ എല്ലാം സൗണ്ട് നല്ല തറോ ആയിട്ട് പഠിക്കണം. ഇനി അടുത്തത് അമ്മമാർക്കുള്ള ഒരു ഇൻഫർമേഷനാണ്. കുട്ടികളെ ഫോണിക്സ് പഠിപ്പിക്കുമ്പോൾ അമ്മമാരും കൂടെ ആ സൗണ്ട് ഒന്ന് കേട്ടിരിക്കുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഒബ്ജക്ട്സിനെയും അവരുടെ ഫോണിക് സൗണ്ടുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ പഠിപ്പിക്കുക. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഇന്ന് ടി എന്നൊരു സൗണ്ട് പഠിപ്പിച്ചു. അപ്പോൾ അതിൽ പിക്ചേഴ്സായിട്ട് നമ്മൾ ടൈഗറും ടാപ്പും ടേബിളും എല്ലാം പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ വേറെ എന്തൊക്കെയാണ് ടീയുമായിട്ടുള്ളത്, അതായത് ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ടെന്നീസ് ബോൾ ഉണ്ട്, അല്ലെങ്കിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു ടി എൻഡിങ് വേർഡ് ഉണ്ട്. ഇതുപോലെ മാക്സിമം റിയൽ ലൈഫ് ഒബ്ജക്ട്സുമായിട്ട് ഈ സൗണ്ട്സിനെ റിലേറ്റ് ചെയ്യാനും കുട്ടികൾക്ക് എക്സാമ്പിൾസ് കാണിച്ചു കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ അവർ പെട്ടെന്ന് ആ സൗണ്ട് പിക്ക് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏതെങ്കിലും പേരൻസ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. കഴിയുന്നതും മാക്സിമം കുട്ടികളെ കൊണ്ട് ഇംഗ്ലീഷിലുള്ള വീഡിയോസ് തന്നെ കേൾപ്പിക്കുകയാണെങ്കിൽ ഇറ്റ് വിൽ ബി ഹെൽപ്ഫുൾ. അതാണ് എൻ്റെ സജഷൻ. പിന്നെ നിങ്ങൾക്കല്ല മലയാളത്തിൽ തന്നെ വേണമെന്നുണ്ട്, ഈ മെത്തേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് റൈറ്റ് ഇറ്റ് ഇൻ ദ കമൻറ്റ് ബോക്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കും അറിഞ്ഞാൽ മാത്രമേ അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആക്ച്വലി സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ഔട്ട് ഓഫ് കേരള ആയിരുന്നിട്ട് പോലും കേരളത്തിൽ നിന്നുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് അവരുടെ സജഷൻ അനുസരിച്ചിട്ട് തന്നെയാണ് എഫേർട്ട് എടുത്ത് ഇന്ന് ഈ മലയാളത്തിൽ ഇത് ചെയ്തത്. പക്ഷേ ആക്ച്വലി സ്പീക്കിംഗ് ഫോണിക്സ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഇംഗ്ലീഷിലാണ് കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത്. അപ്പോഴാണ് അവരുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആവുള്ളൂ. എന്നിരുന്നാലും കോൺസെപ്റ്റ് ഈസി ആക്കുന്നതിന് വേണ്ടി മലയാളത്തിൽ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ പ്ലീസ് ലെറ്റ് മീ നോ യുവർ ഫീഡ്ബാക്ക്. നിങ്ങൾക്ക് ഈ കോൺസെപ്റ്റ് ഹാപ്പി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് നമ്മൾ മുൻപോട്ട് പോകാമോ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. എന്തെങ്കിലും ഡൗട്ട്സോ സജഷൻസ് ഫീഡ്ബാക്ക് ഇതെല്ലാം അറിയിക്കണം. താങ്ക് യു സോ മച്ച്. വി വിൽ മീറ്റ് നെക്സ്റ്റ് വീക്ക് വിത്ത് ദ നെക്സ്റ്റ് മലയാളം മോഷൻ വീഡിയോ. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാലും മലയാളം, ഇംഗ്ലീഷ്, ഫോണിക്സ്, ഗ്രാമർ അതെല്ലാം ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇറ്റ് വിൽ ബി ഈസി ഫോർ യു. താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് ഹെൽപ്പ് യുവർ ചിൽഡ്രൻ ടു റിവൈസ് ദ ലെറ്റേഴ്സ്. കുട്ടികളെ റിവൈസ് ചെയ്യാൻ സഹായിക്കണം. ആൻഡ് പ്ലീസ് ഡു സബ്സ്ക്രൈബ് ദ ചാനൽ. Thank you.